हरे क्षमता जी प्रणाम हरे कृष्ण। प्रणाम माताजी। लाइव हरे में कृष्ण माताजी, प्रणाम माताजी, प्रणाम माताजी। हरे कृष्ण प्रणाम माताजी। हरे कृष्ण ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ഇന്നലെ അറ്റൻഡൻസ് ഇടാൻ പറ്റിയിട്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജിയോട് പറയാട്ടോ. ഹരേ ആ കൃഷ്ണ. ശരി, ഓക്കെ. പറയാത്തത് ഇന്നലെ പറയായിരുന്നു, എല്ലാം ഇട്ടോന്ന് ചോദിച്ചപ്പോ ആരും ഒന്നും പറഞ്ഞു. ഹരേ കൃഷ്ണ ആരുണ്ടായിരുന്നു? ഹാങ് ആവും. എന്റെ ഫോൺ ഹാങ് ആവും. ഇന്നലെ അറ്റൻഡൻസ് ഇടാതിരുന്ന ആരാണ് മാതാജി? ആരാണ് പറഞ്ഞ? ഉഷാർ ഉഷാർ. ക്ഷണോ, ശരി. ഓക്കെ. മാതാജി ഞാനും ശരി. മാതാജി ഞാനും അറ്റൻഡൻസ് ഇടുന്നില്ല. എനിക്ക് അതിന്റെ ഇത് അറിയില്ല മാതാജി. ഞാൻ മിക്കവാറും ക്ലാസ് ഇതിനിടയ്ക്ക് 2 ക്ലാസ് മുടങ്ങി, ബാക്കി എല്ലാ ക്ലാസ്സിലും വരുന്നുണ്ട്. ഇന്നലെ ഞാൻ അറ്റൻഡൻസ് ഇട്ടിട്ടില്ലായിരുന്നു. രജിന രാജ്. അതെന്ത് ഇടാത്തെ? അതെങ്ങനെയാ എനിക്ക് മനസ്സിലാവുന്നില്ല മാതാജി. അത് അയ്യോ, അതില് ക്ലിക്ക് ചെയ്യുമ്പോ ഒരു ഫോം കിട്ടും. അതില് പേരും ഡേറ്റും ഇത് എഴുതിയാ മതി. ഡേറ്റ് എഴുതുന്നത് അത് താഴെ ഏതിലാണ് ക്ലിക്ക് ചെയ്യേണ്ട? ലിങ്ക് അയക്കുന്നില്ലേ ഞാൻ? കോണ്ടാക്ട് മീറ്റിംഗ് വെച്ചിരിക്കുന്ന കാണിക്കുന്നതിലാ? ലിങ്ക് അയക്കൂലേ, നീല കളറിലെ ഒരു ലിങ്ക് അയക്കൂലേ? ആ ലിങ്ക് അതെ, ശരി, ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഹരേ കൃഷ്ണ. തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ദം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഭയങ്കര വെയിറ്റ് ഉണ്ട് ചിന്തുവിന്. നമാവോ വിഷ്ണുപാദായ ഒട്ടുന്നില്ല, വെയിറ്റ് ഉണ്ട്. ഭ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധിനാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ബുധലേ ശ്രീമതേ ജയപതാക സ്വാമി നിധിനാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 7 അതീന്ദ്രിയ ജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. പാർട്ട് 1 ആണ് അല്ലെ ഇന്ന്. അപ്പൊ 6ാമത്തെ അധ്യായത്തിലൂടെ എന്താ നമ്മൾ മനസ്സിലാക്കിയത്? 6ാമത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? രാമയോഗം.
ധ്യാനയോഗം. അപ്പൊ ഇതുവരെയുള്ള അധ്യായങ്ങളുടെ പേരെല്ലാവരും ഒക്കെ മറക്കാതെ ഓർത്ത് പറയാൻ സാധിക്കുമോ? ഇതുവരെയുള്ള അധ്യായങ്ങൾ ഏതൊക്കെയായിരുന്നു? യോഗം, യോഗം. സാംഖ്യയോഗം, രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗം, ഗീതാവിഷയ സംഗ്രഹം അല്ലെ? മൂന്നാമത്തെ അധ്യായം കർമ്മയോഗം, നാലാമത്തെ അധ്യായം കർമ്മയോഗം, സന്യാസയോഗം, നാലാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. 5 കർമ്മയോഗം കൃഷ്ണാബോധത്തിൽ. അധ്യായം 6 ധ്യാനയോഗം. 7ാമത്തെ അധ്യായം വിജ്ഞാന യോഗം. ആ ജ്ഞാനത്തിനെ എങ്ങനെ വിജ്ഞാനമാക്കിയിട്ട് അത് യോഗമാക്കി തീർക്കുന്നത് എന്നാണ്. അതായത് നമ്മള് 6ാമത്തെ അധ്യായത്തിലൂടെ പഠിച്ചു. ധ്യാനയോഗത്തിലൂടെ സർവ്വജീവജാലങ്ങളുടെയും പ്രഭവസ്ഥാനമായ ആദിപുരുഷനെ സേവിക്കാം. അദ്ദേഹത്തോടുള്ള കടമയെ അവഗണിക്കുകയും ചെയ്യുന്നവൻ മൂലസ്വരൂപം അറിയുന്നില്ല എന്ന് പറഞ്ഞു. എല്ലാത്തരം യോഗചര്യകളുടെയും ഉച്ചകോടി ഏതാണ്? ഭക്തിയോഗമാണ്. ഇതൊക്കെ കഴിഞ്ഞ അധ്യായത്തിലൂടെ നമ്മൾ പഠിച്ചു. കർമ്മഫലകാംക്ഷ പാടില്ല. കർമ്മയോഗി ജ്ഞാനവും ത്യാഗനിഷ്ഠയും വളർന്നു കഴിഞ്ഞാൽ അത് ഭക്തിയോഗമായി തീരും. കർമ്മയോഗിയില് ജ്ഞാനവും ത്യാഗനിഷ്ഠയും കർമ്മഫലത്യാഗവും വളർന്നാൽ അത് ഭക്തിയോഗമാകും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് ഭക്തിയോഗമാണ് ഏറ്റവും പ്രധാനം. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ പഠിച്ചത്. പിന്നെ യോഗത്തിന്റെ പരമകാംക്ഷ ഏതാണെന്നാണ് പഠിച്ചത്? യോഗത്തിന്റെ പരമകാംക്ഷ കൃഷ്ണാബോധം അല്ലെ? കൃഷ്ണാബോധം, അതായത് ഭക്തിയോഗം. ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാക്കുകളാണ്. ഭഗവാന്റെ കഥകൾ കേട്ടാല് ഭക്തരില് ഒരു അതീന്ദ്രിയ ജ്ഞാനം വളരും. അങ്ങനെ ശ്യാമസുന്ദരമൂർത്തിയായ കൃഷ്ണ ഭഗവാനെ നമ്മളെ മനസ്സില് ഏകാഗ്രമാക്കി ഭഗവാനെയും ആധ്യാത്മിക ഗുരുവിനോടും തികഞ്ഞ ഭക്തിയോടുകൂടി കർമ്മങ്ങൾ ചെയ്യണം. ഇതെല്ലാമാണ് കഴിഞ്ഞ അധ്യായത്തിലൂടെ ധ്യാനയോഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഇപ്പോഴ് വിജ്ഞാന യോഗം. സ്ലൈഡ് കാണുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. അധ്യായം 7 വിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തശൃണു. എന്താണ്? മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി, ഭഗവാനെ കുറിച്ച് പൂർണ്ണബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അതാണ് തശൃണു, കേൾക്കൂ. ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് നീ മനസ്സിലാക്കൂ, കേൾക്കണം. ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നുണ്ട് സംശയങ്ങളെല്ലാം നീങ്ങും. എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാൻ കേൾക്കൂ. ഇനി വിശദമായിട്ട് നോക്കാം പോയിന്റ്സ്. കൃഷ്ണനിൽ മനസ്സ് സ്ഥിരമായി ഒന്നുന്നത് കൊണ്ടേ പരമസത്യം എന്തെന്ന് പൂർണ്ണമായി അറിയാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനില് നമ്മള് മനസ്സ് സ്ഥിരമായി ഉറപ്പിച്ചുകൊണ്ടേ പരമസത്യം എന്തെന്ന് പൂർണ്ണമായി അറിയാൻ സാധിക്കൂ. എങ്ങനെയാണ് നമുക്ക് പരമസത്യം അറിയാൻ സാധിക്കുന്നത്? ഭഗവാനില് സ്ഥിരമായിട്ട് നമ്മുടെ മനസ്സിനെ ചേർത്ത് വെക്കണം. കൃഷ്ണനിൽ സർവ വിഭൂതികളും തികഞ്ഞിട്ടുണ്ട്. എല്ലാ വിഭൂതികളും ഭഗവാനിൽ തികഞ്ഞിരിക്കുന്നു. പൂർണ്ണവും ശാസ്ത്രാനുസൃതമായ ജ്ഞാനം ഭഗവാൻ കൃഷ്ണനാണ്. ആരാണ് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം? ഭഗവാൻ ശ്രീകൃഷ്ണൻ.
കൃഷ്ണാബോധത്തിന്റെ പൂർണ്ണതയിൽ സംശയാതീതമായ പരമജ്ഞാനം കൃഷ്ണൻ തന്നെയെന്ന് മനസ്സിലാവും. ഹരേ കൃഷ്ണ. പൂർണ്ണവും ശാസ്ത്രാനുസൃതമായ ജ്ഞാനം കൃഷ്ണനാണ്. കൃഷ്ണാബോധത്തിന്റെ പൂർണ്ണതയിൽ സംശയാതീതമായ പരമജ്ഞാനം കൃഷ്ണൻ തന്നെയെന്ന് മനസ്സിലാവും. കൃഷ്ണനിൽ നിന്നോ കൃഷ്ണാബോധം ഉദിച്ച ഭക്തനിൽ നിന്നോ കേൾക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ ശാസ്ത്രം ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അവ്യക്തിഗതവാദികളിൽ നിന്നോ അതേപോലെ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആ ഭക്തരിൽ നിന്നോ നമ്മളെ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കരുത്. ഭഗവാനിൽ നിന്ന് ഉള്ളത്, അതായത് ഭഗവത്ഗീത, ഭാഗവതം മുതലായ ശാസ്ത്ര ഗ്രന്ഥങ്ങള്, അതേപോലെ കൃഷ്ണാബോധം ഉദിച്ച ഭക്തനിൽ നിന്ന്, ഉത്തമ ഭക്തന്മാരിൽ നിന്ന്, അവരിൽ നിന്നൊക്കെയാണ് നമ്മൾ ഭഗവാന്റെ ശാസ്ത്രം ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ, കേട്ടാൽ മാത്രം. കൃഷ്ണാബോധ യോഗ അനുഷ്ഠാനം കൊണ്ട് മാത്രം പരമസത്യം, എന്താണ് പരമസത്യം? ജീവാത്മാക്കൾ, ഭൗതിക പ്രകൃതി എന്നിവയെക്കുറിച്ചും അവയുടെ നാനാവിധങ്ങളായ ആവിഷ്കാരങ്ങളെ കുറിച്ചുമുള്ള എല്ലാ അറിവും തനിയെ ലഭിക്കും. അപ്പൊ കൃഷ്ണാബോധ യോഗ അനുഷ്ഠാനം കൊണ്ട് മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ചും ജീവാത്മാക്കളെ കുറിച്ചും ഭൗതിക പ്രകൃതിയെക്കുറിച്ചും അവരുടെ നാനാവിധങ്ങളായ ആവിഷ്കാരങ്ങളെ കുറിച്ചും എല്ലാ അറിവും ലഭിക്കുന്നത് കൃഷ്ണാബോധ യോഗ അനുഷ്ഠാനം കൊണ്ടാണ്. അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 2. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ്യ ശേഷതഃ യജ്ഞാത്വാനേഹ ഭൂയോ ജ്ഞാതം വ്യവ അവശിഷ്യതേ. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോണത്? 6ാമത്തെ അധ്യായം എന്ന് പറഞ്ഞാൽ പുറഞ്ചട്ട പോലെ. അത് കഴിഞ്ഞ് പിന്നത്തെ 6 ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് അത് നടുക്കൾ വെച്ചിരിക്കണം. ആകെ എത്ര അധ്യായമാണുള്ളത് ഭഗവത്ഗീതയില്? 18 അധ്യായം. 6 6 12 പിന്നെ 6 18 അങ്ങനെ 3 പാർട്ടായിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. അപ്പൊ അതില് ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളാണ് ഇനി വരുന്ന 6 അധ്യായങ്ങള്. അപ്പൊ ശരിക്കും അതീന്ദ്രിയ ജ്ഞാനവും വിജ്ഞാന യോഗം. എന്താണ് ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം? ജ്ഞാനവും വിജ്ഞാനവും. ജ്ഞാനം അറിവ്, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണോ വിജ്ഞാനാവുന്നത്? അതെ. ആ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മളുടെ ജീവിതത്തിൽ ആചരിക്കുമ്പോൾ, നമ്മളത് ആചരിക്കുമ്പോൾ അത് വിജ്ഞാനായി. എന്നിട്ട് നമ്മൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലാണ്ട് നമ്മൾ കേൾക്കണത് അതേപടി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് എന്നല്ല. നമ്മൾക്ക് ബോധ്യം വരണം, അത് ശരിയാണ്, ഇത് വിജ്ഞാനമാണെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. ജ്ഞാനം അറിവ് അത് ആചരിച്ചു കഴിയുമ്പോൾ അത് വിജ്ഞാനമായി തീരും. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ്യ ശേഷതഃ യജ്ഞാത്വാനേഹ ഭൂയോ ജ്ഞാതം വ്യവ അവശിഷ്യതേ. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. വിഷയങ്ങളിലുള്ള ജ്ഞാനത്തെയും അതെങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനത്തെയും ഭഗവാൻ ഇനി പൂർണ്ണമായി വിശദീകരിക്കാൻ പോവുകയാണ്. അത് ഒരാള് അറിഞ്ഞാലേ പിന്നെ വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. എന്താണ്? ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതന. ഏതാണ് അതിന് പിന്നിലുള്ള ചേതന എന്ന് പറയുന്നത്? ഭഗവാന്റെ ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാത്തിനും എന്താണ് ജീവൻ വെക്കുള്ളൂ, അല്ലെ? ഈ പ്രപഞ്ചം എന്ന് പറയുന്ന ഭഗവാന്റെ തന്നെ ഒരു ബാഹ്യ ശക്തിയാണ്. ആ ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. എന്താണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാല് ഈ ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ചും അതിന് പിന്നിലുള്ള ചേതന എന്ന് വെച്ചാൽ അറിവ് അല്ലെങ്കിൽ ജ്ഞാനം അല്ലെങ്കിൽ ജീവസത്ത, ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. മനസ്സിലായ? അതീന്ദ്രിയ ജ്ഞാനം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതന എന്ന് വെച്ചാൽ ജീവൻ, ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. അതാണ് അതീന്ദ്രിയ ജ്ഞാനം.
ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ഭക്തന് മാത്രമേ സമ്പൂർണ്ണ ജ്ഞാനം നേടാൻ കഴിയുള്ളൂ. ഭഗവാന്റെ ആ പരമ്പരയിൽ നിന്ന് ഉത്ഭവിച്ചത് 4 പരമ്പരകളുണ്ട്. അതിൽ നിന്ന് ഏതിലെങ്കിലും നിന്ന് നമ്മളെ ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മൾ ആ പരമ്പര. ഭഗവാൻ വന്ന് ബ്രഹ്മാവ് അങ്ങനെ വന്ന് എന്നിട്ട് ഇപ്പൊ ശ്രീല പ്രഭുപാദർ വരെ എത്തിക്കണ്. അത് കഴിഞ്ഞ് ഗുരുദേവ് എല്ലാ തരം അറിവിന്റെയും ഉറവിടവും സർവത്തിനും കാരണഭൂതനും വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏക ലക്ഷ്യവും എന്തെന്നറിയാൻ തക്ക ബുദ്ധിശക്തിയെങ്കിലും ഒരാൾക്കുണ്ടാകണം. അങ്ങനെയാണ് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? എല്ലാ തരം അറിവിന്റെയും ഉറവിടം സർവത്തിനും കാരണഭൂതൻ, കാരണം വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏക ലക്ഷ്യം. ഏത് യോഗത്തിലൂടെ പോയാലും, കർമ്മയോഗത്തിലൂടെ പോയാലും, ജ്ഞാനയോഗത്തിലായാലും ധ്യാനയോഗത്തിലായാലും ഒരേ ഒരു ലക്ഷ്യമുള്ളൂ. എവിടെയാണോ ശരിക്കും നമ്മൾ എത്തിച്ചേരേണ്ടത്? ഭഗവാനില് എത്തിച്ചേരണം. ഭഗവാനാണ് ഇതിന്റെ എല്ലാം ഉറവിടം എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഏത് മാർഗം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഏക ലക്ഷ്യം എന്തെന്നറിയാൻ തക്ക ബുദ്ധിശക്തി. അങ്ങനെയെങ്കിലും നമ്മൾ എത്തിച്ചേരേണ്ട ആ ലക്ഷ്യം ഏതെന്ന് നമുക്ക് മനസ്സിലാവണം. അതിനുള്ള ബുദ്ധിശക്തിയെങ്കിലും ഒരാൾക്കുണ്ടായാലും മാത്രമേ ഇതൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. സർവകാരണങ്ങൾക്കും കാരണം എന്തെന്ന് അറിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ അറിയാനൊന്നും ബാക്കിയില്ല. വേദങ്ങളിൽ മുണ്ടകോപനിഷത്ത് 1:3 ഇങ്ങനെ പറയുന്നു. എന്താണ്? സർവകാരണങ്ങൾക്കും കാരണമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഇതറിഞ്ഞാൽ പിന്നെ വേറൊന്നും അറിയാനില്ല. എല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാം ശാസ്ത്രങ്ങളില് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ശ്ലോകം 3. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യദതി സിദ്ധയേ യദതാമഭിസിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യദി യദതാമഭിസിദ്ധാനാം കശ്ചിതാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാനും ചെയ്യിക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എനിക്ക് തികച്ചും അറിയുന്നതില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാളാണ് പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അവര് ശ്രമിക്കും, ഭഗവാനെ ഒന്ന് അറിയണം എന്നുള്ളത് ശ്രമിക്കും. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതില്ല. അവർക്ക് പോലും ഭഗവാന്റെ കാരുണ്യം ലഭിച്ചാൽ മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഒളിമ്പിക്സിൽ ഒക്കെ ഓട്ട മത്സരത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ മാരത്തോൺ ഓട്ടത്തില് കുറേ പേരിങ്ങനെ ഓടാനുണ്ടാവും. കുറെ പോയി കഴിയുമ്പോൾ അതിൽ കുറെ പേര് വഴിയിൽ തന്നെ പോകും. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ആ വിന്നിങ് പോയിന്റിലേക്ക്, ഏറ്റവും അവസാനത്തെ ആ ലാപ്പിൽ ഓടാനായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതും എന്നിട്ടും അവിടെ എത്താൻ പറ്റാത്തവര് പല വഴികളില് തങ്ങളുടെ ഉദ്യമം ഉപേക്ഷിച്ച് പോകും. അതുപോലെയാണ് ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടി, ഇനി അയാള് പൂർണ്ണത നേടിയാലും പലർക്കും ഭഗവാനെ തികച്ചും അറിയുന്നതുമില്ല. ഹരേ കൃഷ്ണ. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. അതാണ് ഭഗവത്ഗീതയിലെ ഭഗവാൻ ഉറപ്പിച്ച് പറയുന്നത്. ശ്രീകൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. ഭഗവാനെ ഭക്തിപൂർവം സേവിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും അവിടുത്തെ യാഥാർത്ഥ്യം അറിയാൻ സാധിക്കില്ല. ഭഗവാനെ നമ്മൾ എങ്ങനെ സേവിക്കണം? ഭക്തിപൂർവം, പ്രേമഭക്തിയോടെ സേവിക്കണം. അവർക്കാണ് ശരിക്കും ഭഗവാന്റെ യാഥാർത്ഥ്യം അറിയാൻ സാധിക്കുകയുള്ളൂ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠ എത്രേ കൃഷ്ണൻ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ അവിടെ എത്തിയാലും പോരാ, എവിടെയാണ് ഏറ്റവും ടോപ്പായിട്ടുള്ളത്? ഭഗവാൻ എന്ന വ്യക്തിയെ അറിയുകയാണ്. ഭഗവാൻ കൃഷ്ണനാണ് പരമകാഷ്ഠ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനായ സർവവ്യാപിയായ കൃഷ്ണന്റെ അചിന്ത്യങ്ങളും ദിവ്യങ്ങളുമായ ഗുണങ്ങളുടെ പ്രഭാവം ഏതൊക്കെയാണ്? എന്തുകൊണ്ടാണ് ഭഗവാൻ എന്ന് വിളിക്കണത്? 6 ഐശ്വര്യങ്ങൾ ഏതൊക്കെയാണ്? ഐശ്വര്യം, യശസ്, ശക്തി,
സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. അത് എപ്പോഴും നമ്മൾ കാണാതെ പഠിക്കേണ്ടതാണ്. ഏതൊക്കെയാണ്? 6 ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ കുറച്ചെങ്കിലും അറിയാൻ അവിടുത്തെ ശുദ്ധഭക്തന്മാർക്ക് കഴിയും. ഇത് പൂർണ്ണമായി ഉള്ള ആളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അത് കുറച്ചെങ്കിലും അറിയാൻ കഴിയുന്നത് ശുദ്ധഭക്തന്മാർക്ക്. അപ്പൊ ശുദ്ധഭക്തൻ ശരിക്കും സത്വഗുണത്തിലെത്തിയവരാണ് ശുദ്ധഭക്തന്മാര്. അവ ശുദ്ധ സത്വഗുണത്തിലെത്തിയവര്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ ഈ ഒരു കുറച്ചെങ്കിലും ആ ഗുണങ്ങളെ അല്ലെ ഐശ്വര്യങ്ങൾ, ആറ് ഐശ്വര്യങ്ങളുണ്ടെങ്കിലും അത് മുഴുവനായിട്ട് മനസ്സിലാക്കാൻ ആർക്കും സാധിക്കില്ല. അതിന്റെ കുറച്ചെങ്കിലും അറിയാൻ അവിടുത്തെ ശുദ്ധഭക്തന്മാർക്കേ കഴിയൂ. സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ട് കൃഷ്ണനെ അറിയുവാൻ ആർക്കും സാധ്യമല്ല. സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മുടെ കണ്ണുകൊണ്ടോ ഒന്നും ഭഗവാനെ കാണാൻ സാധിക്കില്ല. സ്ഥൂലേന്ദ്രിയമാണ്. അകത്തെ ആ കണ്ണുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുക. കൃഷ്ണനെ അറിയാൻ ആർക്കും പ്രേമപൂർവം തന്നെ സേവിക്കുന്നവരിൽ കരുണ തോന്നി അവിടെ നിന്ന് അവർക്ക് സ്വയം തന്നെ വെളിപ്പെടുത്തുന്നു. ഭഗവാൻ തന്നെ സ്വയം വെളിപ്പെടുത്തി കൊടുക്കുന്നു. അത്രയും പ്രേമപൂർവം ഭഗവാനെ സേവിക്കുന്നവര്. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കീഴ്ശാന്തിമാരാണ് ശരിക്കും ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു കൊടുക്കണത് അല്ലെ. മറ്റേ മേൽശാന്തിക്ക് അധികം ജോലിയൊന്നുമില്ല. അവിടെ ചെന്ന ഒരു അമ്മയുടെ പോലെ എല്ലാതും എടുത്തു കൊടുക്കല് ഇതൊക്കെയുള്ളൂ. കീഴ്ശാന്തിമാരാണ് എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി ഒരുക്കി, വെള്ളവും ഭക്ഷണവും എല്ലാം ഉണ്ടാക്കി എല്ലാം കൊണ്ട് വെച്ചു കൊടുക്കണം. അവരിൽ പലർക്കും ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടുന്നുണ്ടെന്നും പറഞ്ഞ് അവര് പറയാറുണ്ട് അല്ലെ. അതൊക്കെ മറ്റു പലർക്കൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെ ഒരു വെറുതെ യൂട്യൂബില് ലൈക്ക് കിട്ടാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണെന്ന് വിചാരിക്കാം. പക്ഷെ അവര് ശരിക്കും അനുഭവിച്ചറിയും. എന്തുകൊണ്ട്? അവര് പ്രേമപൂർവ്വമായിരിക്കും ഭഗവാനെ സേവിക്കുന്നത്. അപ്പൊ ഭഗവാന് അവരോട് കരുണ തോന്നും. അപ്പൊ അവർക്ക് സ്വയം തന്നെ വെളിപ്പെടുത്തുന്നു. അപ്പൊ മേൽശാന്തിക്കായാലും അത്രയും ഇതോടുകൂടി 6 മാസം ഒരിക്കലും പോവാതെ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ആ ചിന്തയിൽ മാത്രം ചെയ്യുമ്പോൾ അവർക്കും അതൊക്കെ അനുഭവം ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും അല്ലെ. അപ്പൊ അതുകൊണ്ട് സ്ഥൂല ഇന്ദ്രിയങ്ങൾ, നമ്മുടേതായ സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ അറിയാൻ ആർക്കും സാധ്യമല്ല. പ്രേമപൂർവം തന്നെ സേവിക്കുന്നവരിൽ കരുണ തോന്നിയ അവിടെ നിന്ന് അവർക്ക് സ്വയം തന്നെ വെളിപ്പെടുത്തുന്നു. ഹരേ കൃഷ്ണ. അത് പറഞ്ഞിരിക്കുന്നത് ഭക്തിരസാമൃത സിന്ധുവില് 1-2-234. അടുത്ത ശ്ലോകം. ഭൂമിരാപാനലോ വായുഖം മനോബുദ്ധിരേവച അഹങ്കാരൈതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്തൊക്കെയാണ്? എൻ്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, അതില് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അങ്ങനെ പഞ്ചഭൂതങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. ഏതൊക്കെയാണ്? ഭഗവാന്റെ ഭിന്ന പ്രകൃതി എന്ന് പറയുന്നത് ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, 3 മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം. ഇതെല്ലാം ചേർന്നതാണ് 8 അടങ്ങുന്നതാണ് ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി. ഇനി ഇതുകൂടാതെ ഭഗവാന് ആന്തരിക പ്രകൃതി കൂടിയുണ്ട്. അത് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കാണാൻ സാധിക്കും. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണന്റെ പരിപൂർണ രൂപവിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ഏതൊക്കെയായിരുന്നത്? കാരണദേശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ക്ഷീരോദശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഏറ്റവും ജലത്തിൽ ശയിച്ചു കൊണ്ടിരിക്കുന്നത് കാരണോദകശായി വിഷ്ണു. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് ബ്രഹ്മാണ്ഡങ്ങൾ ഉണ്ടാവും, അതിനകത്ത് ഉൾപോകുന്നത് ഗർഭോദകശായി വിഷ്ണു. അതിൽ കഴിഞ്ഞിട്ട് പരമാത്മാവായിട്ട് എല്ലാവരിലും ഇരിക്കുന്നത് ക്ഷീരോദകശായി വിഷ്ണു. അതിനെപ്പറ്റിയാണ് പറയുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ആദ്യത്തേത് മഹാവിഷ്ണു, അതായത് മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. എല്ലാ പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നത് കാരണജലത്തിൽ ശയിച്ചുകൊണ്ട് കാരണോദകശായി വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണു. ആദ്യത്തേത്
മഹാവിഷ്ണു അതിനെ മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച സൃഷ്ടിയെ സൃഷ്ടിക്കുന്നു. ഇനി ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഈ കാരണോദകശായ വിഷ്ണുവിന്റെ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും കാരണോദകശായ വിഷ്ണുവിൽ നിന്ന് ഉൾപ്പോകുന്ന എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും ഉൾപ്പോകിക്കൊണ്ട് ഗർഭോദകശായ വിഷ്ണുവാണ് രണ്ടാമത്തെ മൂർത്തി. രണ്ടാമത്തത് ഗർഭോദകശായി. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ മൂർത്തി ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തെ മൂർത്തി ക്ഷീരോദകശായി വിഷ്ണു. അതായത് ക്ഷീരസാഗരത്തിൽ ശയിക്കുന്നു. സർവപ്രപഞ്ച വ്യാപ്തമായ പരമാത്മാവാണ് അവിടുന്ന്. എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ്. ഇതാണ് 3 വിഷ്ണു രൂപങ്ങൾ. ഭഗവത് ശക്തികളിൽ ഒന്നിന്റെ ക്ഷണികമായ ഒരു ആവിർഭാവം മാത്രമാണ് ഈ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകം ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഭഗവത് ശക്തി ഒരു ശക്തിയാണ്. അതിന്റെ ക്ഷണികമായ ഒരു ആവിർഭാവമാണ് ഈ ഭൗതിക ലോകം. അധമ പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നു. ഏതാണ് പഞ്ചമഹാഭൂതങ്ങള്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അഞ്ചെണ്ണം അടങ്ങിയത്. ഇതിൽ നിന്നാണ് നമ്മുടെ ശരീരമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് മരിച്ചു കഴിഞ്ഞാല് ആത്മാവ് പുറത്തേക്ക് പോകും. ശരീരം പഞ്ചമഹാഭൂതങ്ങളിൽ തന്നെ അടങ്ങുന്നു. നമ്മൾ മണ്ണിൽ കുഴിച്ചിടുമ്പോഴായാലും കത്തിച്ചളയുമ്പോഴായാലും ഇതെല്ലാം ഇതിൽ തന്നെ ലയിക്കുന്നു. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഈ പഞ്ചമഹാഭൂതങ്ങളാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഏതെല്ലാം? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഇതാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ. ഏതൊക്കെ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഇവിടെ പ്രത്യക്ഷീഭാവങ്ങൾ എത്ര? ഈ മഹാഭൂതങ്ങൾ. ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായ ഈ 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. എല്ലാ രൂപവിസ്തരണങ്ങളും ഈ 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. ഈ മൂർത്തികളെയാണ് അവതാരങ്ങൾ എന്ന് പറയുന്നത്. പുരുഷാവതാരം. അപ്പൊ 3 പുരുഷാവതാരമാണ്. ഏതൊക്കെ? കാരണോദകശായ വിഷ്ണു, പിന്നെ ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി. ഇതിനാണ് പുരുഷ അവതാരം എന്ന് പറയാം. ഏകദേശം പിടികിട്ടിന്ന് വിചാരിക്കണം അല്ലെ? പിന്നെ മാനസിക പ്രവർത്തനങ്ങളിൽ കൗതുകം കൊള്ളുന്ന തത്വചിന്തകർക്കും പൂർണ്ണമായ ജ്ഞാനം നേടാനാവാത്തത് ഏതൊന്നിന്റെയും മൂല കാരണമായ കൃഷ്ണനെ അറിയാത്തത് കൊണ്ടാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെ അറിയാത്തത് കൊണ്ടാണ് അവര് ഇതൊക്കെ ഈ മാനസിക പ്രവർത്തനങ്ങളിൽ, അതായത് വേറൊരാൾക്കും ഒരു ഭൗതിക ഇങ്ങനെ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കാനൊന്നും സാധിക്കില്ല അല്ലെ? എല്ലാം അത്ര കറക്റ്റായിട്ടാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാതും അതിൻ്റെതായ തരത്തില്. ഇപ്പൊ സമുദ്രം എന്തിനു വേണ്ടിയാണ്? നമ്മൾക്ക് ആവശ്യമുള്ള വെള്ളം അതിൽ നിന്ന് സമുദ്രത്തിൽ നിറയെ ഉപ്പ്. ഇത് വല്ലവർക്കും നമ്മുടെ മനുഷ്യർക്ക് കൊണ്ടുപോയി ഇട്ടിട്ട് ഒരു സമുദ്രം ഉണ്ടാക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പൊ അതിൽ നിന്ന് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ആവിയായി പോയി മേഘങ്ങളായി തീർന്ന് ആ മേഘങ്ങൾ കാറ്റുമൂലം അതിൽ കൊള്ളാവുന്നതിലധികം വെള്ളം കൊണ്ട് കഴിയുമ്പോൾ ആ മേഘങ്ങൾ മഴയായി പെയ്ത് നമ്മൾക്ക് ശുദ്ധജലം കിട്ടുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കറക്റ്റായിട്ടാണ് ശരിക്കും നമ്മളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഓരോന്ന് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവിടെ സമുദ്രത്തിൽ ഉപ്പ് ജലം ഉള്ളത്? ആ വെള്ളം കേടാവാണ്ടിരിക്കുക. നമ്മ എന്ത് സാധനം കേടാവാതിരിക്കാനാണ് ഉപ്പിട്ട് സൂക്ഷിച്ചു വെക്കുക അല്ലെ? ഉപ്പിലിട്ട് വെക്കുക. അപ്പൊ അതുപോലെ ആവശ്യത്തിന് വെള്ളം കിട്ടുകയും വേണം. അപ്പൊ അത് കേടായിരിക്കാതിരിക്കാനായിട്ട് അത് സമുദ്രമായി മാറി കുറെ ഭാഗം ആ സമുദ്രത്തിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം സൂര്യന്റെ താപം തട്ടുമ്പോൾ അത് നീരാവിയായിട്ട് മുകളിലേക്ക് പോകും. അത് മേഘങ്ങളായി തീരും. പിന്നെ കാറ്റൊക്കെ തട്ടുമ്പോൾ അത് മഴയായിട്ട് പറിക്കും. അപ്പൊ അതിനൊരു ഉപ്പുരസമില്ല. നീരാവി വെള്ളമായിട്ട് തീരുമ്പോൾ അതിന് ഉപ്പുരസമില്ല. അത് ശുദ്ധജലമായിട്ട് തടാകങ്ങളിലും പൊയ്കകളിലും നദികളിലും ഒക്കെ വന്ന് ആവശ്യത്തിൽ കൂടുതലാവുമ്പോ അത് വീണ്ടും ചെന്ന് കടലിലേക്ക് പതിക്കുന്നു.
ഇതൊക്കെ ആർക്കെങ്കിലും മനുഷ്യർക്ക്, നമ്മൾ ഇത്ര അധികം അഹങ്കരിക്കുന്ന മനുഷ്യർക്ക് ഇത് ഏതെങ്കിലും ഒരു തത്വം മനസ്സിലാക്കി കൊണ്ടുണ്ടാക്കാൻ പറ്റുമോ? എല്ലാരും പറയും ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാല് ജലമുണ്ടാക്കാൻ സാധിക്കും. അത് കണ്ടുപിടിക്കാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ ആ ജലമുള്ളത് കൊണ്ടല്ലേ അവർക്ക് ശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇനി ഹൈഡ്രജനും ഓക്സിജനും ചേർത്ത് വല്ലവർക്കും ജലം ഉണ്ടാക്കി ഒരു കുപ്പി വെള്ളം അവര് അങ്ങനെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ? അതുമില്ല. ശുദ്ധീകരിച്ചെടുക്കാൻ മാത്രമേ അവർക്ക് സാധിക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ അഹങ്കാരത്തോടു കൂടി പറയാമെങ്കിലും ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ പ്രപഞ്ചത്തില്. ഇതെല്ലാം കൃത്യമായ അളവിലൂടെ എല്ലാം എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ അണിയറയിൽ നിൽക്കണ ആളെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതാണ് അറിയണത്. പക്ഷേ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ പറയും ഞങ്ങളാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത് എന്നുള്ള ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. അത് ആവശ്യത്തിലധികം ഉപയോഗിക്കുമ്പോഴാണ് ഓരോ ഭാഗത്ത് അതിൻ്റെ കുറവ് വരും. അപ്പോഴാണ് ഓരോ ത്രിവിധ ക്ലേശങ്ങൾ വരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്ലോകം 5. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാ മഹാബാഹോ യേദം ധാര്യതേ ജഗത്ത്. ഇവയ്ക്ക് പുറമേ ഹരേ കൃഷ്ണ മാതാജി വായിച്ചോളൂ. മാതാജി ഹരേ കൃഷ്ണ. ആരെങ്കിലും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപരേയമിതസ്ത്വാന്യം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്കു പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്നതരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്ത്? ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. ഏതാണ് ഈ ഉത്കൃഷ്ട ശക്തി? പറഞ്ഞ എല്ലാരും. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ് തുടങ്ങിയ ജീവഗണങ്ങൾ. ജീവഗണങ്ങളാണോ? ജീവഗണങ്ങള്. അതുകൊണ്ടല്ലേ അവര് മറ്റേത് ഭൗതിക പ്രകൃതി. ഏതൊക്കെ? 5 പഞ്ചമഹാഭൂതങ്ങളും ബുദ്ധി, അഹങ്കാരം, ഇതെല്ലാം ചേർന്ന 3 മനസ്സ്, ബുദ്ധി, അഹങ്കാരം, മിഥ്യാഹങ്കാരം, അത് ചേർന്ന 3 കൂടി ചേർന്നപ്പോ 8 ഭൗതിക പ്രകൃതി. ആ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് ഇത്? ഉത്കൃഷ്ട ശക്തിയായ ജീവസത്ത. ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ അത് നല്ലോണം മനസ്സിലാക്കുക. ഇവയ്ക്ക് പുറമെ, ഈ ഭൗതിക പ്രകൃതിക്ക് പുറമെ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതി, അതാണ് ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്. അത് താഴ്ന്ന തരത്തിലുള്ളതാണ്. എപ്പോ വേണമെങ്കിലും അത് നശിച്ചു പോകും. അതുകൊണ്ടാണ് താഴ്ന്ന തരം എന്ന് പറയുന്നത്. താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ, ഈ ഭൗതിക പ്രകൃതിയിലെ എല്ലാ വിഭവങ്ങളും ഭഗവാൻ നിറച്ചു വെച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടി? ഉത്കൃഷ്ട ശക്തിയായ ജീവസത്തിക്ക് വേണ്ടി. ഈ വിഭവങ്ങളെ അവരെന്താണ് ചെയ്യണേ? ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. എല്ലാം എൻ്റെ ആണെന്ന് കരുതിക്കൊണ്ട് അവനവന് ആവശ്യമുള്ളത് കൂടുതൽ എടുത്തിട്ട് ചൂഷണം ചെയ്യുന്നു. അതാണ് ജീവഗണങ്ങൾ എന്ന് പറയുന്നത്. ഒന്നുകൂടി വിശദമായിട്ട് നോക്കാം നമുക്ക്. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന് ഉത്തമ പ്രകൃതിയായ ജീവസത്തകളെ കൂടാതെ
പ്രവർത്തിക്കാനുള്ള ശക്തിയില്ല. ഈ ജീവസത്തകളും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പ്രകൃതി പ്രപഞ്ചത്തിന് പ്രവർത്തിക്കാനുള്ള ശക്തി കിട്ടുള്ളൂ. ദൈവവും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും തുല്യരാണെന്ന മലിനവും തെറ്റായതുമായ അഭിപ്രായത്തിന് വിധേയരായതുകൊണ്ടാണ് പരിമിത ജ്ഞാനമുള്ള അദ്വൈതികൾ ഇങ്ങനെ വാദിക്കുന്നത്. അവര് പറയണത് എന്താണ്? ദൈവവും ജീവാത്മാക്കളും തുല്യരാണ്. തുല്യരാണോ? തുല്യരല്ല അല്ലെ? നമ്മള് ഭഗവാന്റെ ഗുണം കുറേശ്ശുണ്ട്, പക്ഷെ ഒന്നിലും തുല്യരല്ല. ദൈവം ഭഗവാനും ജീവാത്മാവും ഭഗവാന്റെ ഒരു ഭാഗം മാത്രമാണ് ജീവാത്മാക്കള്. അവരെല്ലാ പ്രകാരത്തിലും തുല്യരല്ല. ആ തുല്യരാണെന്ന മലിനവും തെറ്റായതുമായ അഭിപ്രായത്തിന് വിധേയരായത് കൊണ്ടാണ് പരിമിത ജ്ഞാനമുള്ള അദ്വൈതികൾ പറയുന്നത്. അദ്വൈതികൾ എന്താ പറയണത്? ഞാനും ഭഗവാനും ഒന്നാണെന്ന് വാദിക്കുന്നവരാണ് അദ്വൈതികൾ. അവര് പറയുന്നു ഭഗവാനും ഞാനും ഒന്നാണ് ഇങ്ങനെ വാദിക്കുന്നത്. ജീവസത്തകള് അവിടേക്ക് അധീനരും ഗുണം കൊണ്ട് ഭഗവാന്റേതിന് തുല്യരായതിനാൽ അവ കൃഷ്ണന്റെ ഉത്കൃഷ്ട ശക്തിയാകുന്നു. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ആര്? ജീവസത്തകൾ. അപ്പൊ 2 തരം ശക്തികളുണ്ട്. ഏതൊക്കെ? ഒന്ന് ഭൗതിക ശക്തി, 2 ഉത്കൃഷ്ട ശക്തി. ഭൗതിക ശക്തി എന്ന് വെച്ചാൽ ബാഹ്യ ശക്തി. ബാഹ്യ പ്രപഞ്ചം, ഭൗതിക പ്രപഞ്ചവും ജീവസത്തകളും. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? എന്താ ബുദ്ധിമുട്ടുള്ളത്? അതായത് ഭഗവാന്റെ 2 തരം ശക്തികളുണ്ട്. ഒന്ന് ഭൗതികമായിട്ടുള്ള ശക്തി, അതാണ് ഭൗതിക പ്രപഞ്ചം. ഏതൊക്കെ ചേർന്നാണ് ഭൗതിക പ്രപഞ്ചം? പഞ്ചഭൂതങ്ങളും പഞ്ചബോധങ്ങളും മനസ്സും ബുദ്ധിയും വിദ്യാഹങ്കാരം ചേർന്ന അങ്ങനെ 8 എണ്ണം ചേർന്നതാണ് ബാഹ്യ പ്രകൃതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ശക്തിയാണ് ഇത്, ഉത്കൃഷ്ട ശക്തി. എന്തുകൊണ്ടാണ് അത് ഉത്കൃഷ്ട ശക്തി എന്ന് പറയാൻ കാരണം? അതിന് നാശമില്ല. ഇപ്പോഴും നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ശരീരവും ശരീരത്തിനകത്തിരിക്കുന്ന ആത്മാവും. ആത്മാവാണ് ഏത്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. അപ്പൊ ജീവാത്മാവ് എന്നാണോ മാതാജി അത് ജീവാത്മാവ് എന്നാണോ? ജീവാത്മാവ് തന്നെ. എല്ലാ വസ്തുക്കളിലും ആത്മാവുണ്ട്, ജീവസത്തുണ്ട്. മരങ്ങളായാലും ചെടികളായാലും എന്ത് വസ്തുവിലും എന്തുണ്ട്? ജീവസത്തുണ്ട്. ഇപ്പൊ ഓരോരുത്തർ ശാപം കിട്ടിയിട്ട് ഇപ്പൊ മരങ്ങളായി തീരട്ടെ എന്ന് പറഞ്ഞ് ശപിക്കൂലേ? അവരും എന്താ എത്രയോ വർഷങ്ങൾ അങ്ങനെ നിക്കണം ആ മരങ്ങള്. അപ്പൊ അത് ആ മരമായിട്ട്, അതായത് നാണമില്ലാതെ ഒരു ഇതായിട്ട് നിന്നവരെയാണ് മരങ്ങളായിട്ടൊക്കെ പിന്നത്തെ ഒരു ജന്മം കിട്ടുക എന്ന് പറയും. വളരെ ഇതായിട്ട് ജീവിക്കണവർക്കാണ് പിന്നത്തെ ഇതില് മരമായിട്ട്, അത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലാണ് പിന്നെ അതിൽ നിന്ന് അവർക്ക് മോചനം കിട്ടുക. എല്ലാത്തിലും ജീവാത്മാവുണ്ട്. അതുകൊണ്ടാണ് പറയണത് 84 ലക്ഷം ജീവസത്ത വിവിധ തരം 84 ലക്ഷം വിവിധ തരത്തിലുള്ള ജീവാത്മാക്കളുണ്ട്. ആ ജീവാത്മാക്കളൊക്കെ പലതരം വസ്തുക്കളില്, ബാഹ്യമായിട്ടുള്ള വസ്തുക്കളില് ആത്മാവ് പോകുന്നു. മനസ്സിലാവുന്നുണ്ടോ? അതാണ് കൃഷ്ണന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് വെച്ചാല് ജീവാത്മാവ് ഭഗവാന്റെ ഭഗവാന്റെ പരമാത്മാവിന്റെ ഒരു ഭാഗം മാത്രമാണ് ജീവാത്മാവ്. ആ ജീവാത്മാവ് നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച്, നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് ഓരോ ശരീരം വീണ്ടെടുക്കുന്നു. പറയാറില്ലേ, കല്ലിലും മണ്ണിലും എല്ലാത്തിലും ജീവാത്മാവുണ്ട്, ഭഗവാന്റെ അംശമുണ്ട്. അപ്പൊ ജീവസത്തകൾ അവിടേക്ക് അധീനരാണ്. ഗുണം കൊണ്ട് ഭഗവാന്റേതിനോട് തുല്യമായതിനാൽ അവർ കൃഷ്ണന്റെ ഉത്കൃഷ്ട ശക്തിയാകുന്നു. ഭഗവാന്റെ ആ പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഈശാവാസ്യോപനിഷത്തിൽ പറയണ എല്ലാം ഭഗവാൻ എന്ന് പറയുന്ന പൂർണ്ണനാണ്. ആ പൂർണ്ണനിൽ നിന്ന് എത്രയോ ജീവാത്മാക്കളെ അതിൽ നിന്ന് വന്നാലും വീണ്ടും ഭഗവാൻ പൂർണ്ണൻ തന്നെ. ബാക്കിയുള്ളതും പൂർണ്ണ ആയിരിക്കും.
അതാണ് പറയണത്. ജീവസത്തകൾ അവിടേക്ക് അധീനരാണ്. അവിടേക്ക് എന്ന് പറയണ ഭഗവാനെ പറ്റിയാണ് പറയണത്. ഭഗവാന് അധീനരാണ്. ഗുണം കൊണ്ട് ഭഗവാന്റെ ഇതിന് തുല്യരായതിനാൽ അവ കൃഷ്ണന്റെ ഉത്കൃഷ്ട ശക്തിയാകുന്നു. ഭഗവത്ഗീതയുടെ ദൃഷ്ടിയിൽ ജീവസത്ത കൃഷ്ണന്റെ വിവിധ ശക്തികളിൽ ഒന്ന് മാത്രമാണെന്ന് സ്പഷ്ടം. ഭഗവാന്റെ വിവിധ തരത്തിലുള്ള ശക്തികളിൽ ഒന്നാണ് ഭഗവാന്റെ തന്നെ ഉത്കൃഷ്ട ശക്തിയായ ജീവസത്ത. ഇനി ശ്ലോകം 6. ഏതദ്യോനീനി ഭൂതാനി സർവാണീത്യുപധാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തദാ. സൃഷ്ടിയിലെ എല്ലാറ്റിൻ്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളാണ്. ഏതൊക്കെ? പ്രപഞ്ചശക്തിയും ജീവസത്തയും. ഈ രണ്ട് ശക്തികളുമാണ് ഈ സൃഷ്ടിയിലെ എല്ലാറ്റിൻ്റെയും ഉറവിടം. ആധ്യാത്മികം, ഒന്ന് ആധ്യാത്മികം. ഏതാണ് ആധ്യാത്മികമായിട്ടുള്ളത്? ഉത്കൃഷ്ട ശക്തിയായ ജീവസത്ത. ജീവാത്മാവ് ആധ്യാത്മികം, ഭൗതികമായിട്ടുള്ളത് പ്രപഞ്ചശക്തി. ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിൻ്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയാണ്. ഈ ഉത്ഭവിക്കുന്നതും എല്ലാതും വരുന്നതും ഭഗവാനിൽ തന്നെ, ചെന്ന് ചേരുന്നതും ഭഗവാനിൽ തന്നെ. വിനാശവും ഞാൻ തന്നെയെന്ന് നിശ്ചയമായും അറിയുക. അല്ലെ? ഇപ്പൊ കലിയുഗം കഴിഞ്ഞ് അവസാനം കൽക്കി അവതരിച്ചു കഴിയുമ്പോൾ എല്ലാതും ഭഗവാനിൽ ലയിക്കും. വീണ്ടും സത്യയുഗം വരും. മനസ്സിലാവുണ്ടോ? ഇതൊക്കെ നമ്മൾക്ക് പുരാണങ്ങളും വേദങ്ങളും ഒക്കെ പഠിച്ച് അത് മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധയോടുകൂടി ഭഗവാനിലുള്ള വിശ്വാസത്തോടെ പഠിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ നമുക്ക് കുറേശ്ശെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അനേകായിരം പേര് ഭഗവാനെ അറിയണമെന്ന് കരുതി നടക്കുന്നുണ്ട്. അതില് വളരെ കുറച്ച് പേര് മാത്രമേ ഭഗവാനിൽ എത്തിച്ചേരുള്ളൂ. പക്ഷേ അപ്പോഴും ഭഗവാനെ പൂർണ്ണമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതാണ് ഇവിടെ എല്ലാറ്റിൻ്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയെന്ന് നിശ്ചയമായും അറിയുക. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യാട്ടാ. ശ്രദ്ധിച്ചിരിക്കണവർ പലരും ഉണ്ട്. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടാവരുത്. ശ്ലോകം 6. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. നമ്മളെ ചെറിയ കുട്ടിയായിട്ട് ജനിച്ചു, അത് കഴിഞ്ഞ് ബാല്യം, കൗമാരം, യൗവനം, ജര, വ്യാധികള് അങ്ങനെയൊക്കെ വരണത് ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവ് ശരീരത്തിലുള്ളതാണ്. എന്ന് ഈ ഇതിനിടയില് ഈ ശരീരത്തിന്റെ ഈ യാത്രയ്ക്കിടയില് എപ്പോൾ ആത്മാവ് നഷ്ടപ്പെടുന്നുവോ അവിടെ വെച്ച് അത് തീർന്നു. പിന്നെ ആ ശരീരം കൊണ്ട് ഉപയോഗമില്ല. ഉടനെ അത് ബോഡി എന്ന് വിളിക്കുള്ളൂ ശരീരത്തിന്. ഇന്ന ആളെന്ന് അതുവരെ നമുക്കൊരു പേരുണ്ടാവും. പക്ഷെ എപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് ആ സത്ത് നഷ്ടപ്പെടുന്നുവോ ഉടനെ നമ്മൾ എന്തായി മാറും? ശവശരീരം എന്നാരും പറയില്ല. ബോഡി കൊണ്ടെന്നോ, ബോഡി എപ്പോഴാ മറവ് ചെയ്യുക, അങ്ങനെയായി. അതേസമയം ഒരാളുടെ പേര് പറഞ്ഞിട്ട് അയാളെ എപ്പോൾ മറവ് ചെയ്യാന്ന് നമ്മൾ ആരും ചോദിക്കാറില്ല. ബോഡി എത്തിയോ, ബോഡി എപ്പോഴാ എടുക്കുക, അങ്ങനെയൊക്കെ ചോദിക്കാം. അതായത് നമ്മളപ്പോ പിന്നെ അതിന് ജീവനില്ല. ആ ഉത്കൃഷ്ട ശക്തിയായ ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് ഉള്ളിടത്തോളം മാത്രമാണ് ആ ശരീരത്തിന് ഒരു ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ മാത്രമാണ് അത് വളർച്ചയിലേക്ക് നീങ്ങുന്നത്. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം, വളർച്ച സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. പിന്നെ കുറെ പ്രസവത്തിൽ എന്നെ ചാപിള്ളയായിരുന്നു എന്നൊക്കെ പറയും അല്ലെ. അതായത് ആത്മാവ് അതിന്റെ ശരീരത്തില് പ്രവേശിക്കാതിരിക്കുമ്പോഴാണ് അതെന്തായി മാറുക? ചാപിള്ളയായിട്ട് തീരുക. ഭഗവാനാണ് എല്ലാറ്റിൻ്റെയും മൂലകാരണം. എല്ലാ ജീവ ചൈതന്യ വസ്തു ആരാണ്? ഭഗവാനാണ്. ചൈതന്യമായിട്ടുള്ളതും അചൈതന്യമായിട്ടുള്ളതും എല്ലാറ്റിൻ്റെയും മൂലകാരണം ഭഗവാൻ തന്നെയാണ്. ജീവാത്മാവ് ആകുന്ന ഒരു ചെറിയ ഭഗവത് അംശത്തിന് അമ്പരചുംബിയായ ഒരു കെട്ടിടമോ വലിയൊരു ഫാക്ടറിയോ ഒരു മഹാനഗരം തന്നെയോ നിർമ്മിക്കാൻ കഴിഞ്ഞേക്കാം. എങ്കിലും അതിന് ഒരു മഹാപ്രപഞ്ചം സൃഷ്ടിക്കാൻ സാധിക്കില്ല. ജീവാത്മാവ് ഒരു ഭഗവാന്റെ അംശമാണ്.
ആ ഭഗവാന്റെ അംശത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അംബരചുംബിയായ ഒരു കെട്ടിടം, ഒരു ഫാക്ടറി, ഇതൊക്കെ നിർമ്മിക്കാൻ സാധിക്കും. പക്ഷെ ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ സാധിക്കില്ല. പ്രപഞ്ചം ആവണമെന്നുണ്ടെങ്കിൽ ജീവസത്യം വേണം, ഇതുകളും വേണം. അപ്പൊ ജീവസത്തന് കൊടുക്കാനായിട്ട് ഈ ജീവാത്മാവിന് സാധിക്കില്ല. മനസ്സിലായ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 6. ഏതാദ്യോനീനി ഭൂതാനി സർവാണിത്യുപധാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തദാ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. ഏതൊക്കെ? ആധ്യാത്മിക ശക്തിയും ഭൗതികവുമായി. ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയെന്ന് നിശ്ചയമായും അറിയുക. ഭഗവാൻ മാത്രമാണ് എല്ലാറ്റിൻ്റെയും ഉത്ഭവത്തിനും വിനാശത്തിനും കാരണം. അതായത് ഒരു ഇല പോലും അനങ്ങണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അറിവോടുകൂടി തന്നെയായിരിക്കും. ഇപ്പൊ നമ്മൾക്ക് കുറേ സങ്കടങ്ങളൊക്കെ വരുന്നു, നമ്മൾക്ക് അറിയണില്ല അടുത്ത നിമിഷം നമ്മൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമ്മൾക്ക് അറിയണില്ല. പക്ഷെ ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഭഗവാനെ തള്ളി പറയാതെ നമ്മൾ അതെല്ലാം നമ്മളുടെ കർമ്മഫലമായിട്ട് ഏറ്റെടുത്ത് കഴിയുമ്പോൾ അതിനേലും വലിയൊരു സന്തോഷം ഉടനെ ഭഗവാൻ നമുക്ക് തരും. അല്ലാതെ ഭഗവാനെ കുറ്റം പറയാൻ അറിയുന്നവര് അങ്ങനെ ചെയ്യില്ല. സൃഷ്ടിയിലെ എല്ലാറ്റിൻ്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്, ആധ്യാത്മിക ശക്തിയും ഭൗതികവുമായി. ഇവിടെയുള്ള എല്ലാറ്റിൻ്റെയും ഉത്ഭവവും വിനാശവും ഭഗവാൻ തന്നെയെന്ന് നിശ്ചയമായും അറിയുക. ശ്ലോകം 7. മത്ത പലതരം നാന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണത്. ഒന്ന് വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മത്താഃ പരതരം നാന്യാസ്കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോക്തം സൂത്രേ മണിഗണാ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണകോർക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താണ്? നമ്മളൊരു മാല കാണുമ്പോൾ നല്ല ഭംഗിയുള്ള മാല, മുത്തുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ഭംഗിയായിട്ടുള്ള ഒരു മാലയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരും അതിന്റെ ഭംഗി വിവരിക്കും. പക്ഷെ പെട്ടെന്ന് അതിന് എല്ലാം അങ്ങനെ വിളക്കി കോർത്തിരിക്കണ അതിന്റെ താഴെയുള്ള ഒരു ഭാഗത്തിന് നമ്മൾ ചിന്തിക്കണേ ഇല്ല. എന്താണത്? ആ ഭംഗിയിൽ അതിനെ കൊണ്ടുനടക്കുന്നത് എന്താണ്? നൂല്. നൂല്. ആ നൂലൊന്ന് പൊട്ടി നോക്കിയേ, പിന്നെ ആ മാലയ്ക്ക് ഭംഗി ഉണ്ടാവും. ആ മാലയുടെ ഭംഗി ഇരിക്കണത് ആ നൂലിലാണ്. നൂലിലാണ് അല്ലെ? ആ നൂലിന്റെ പ്രാധാന്യം ആരും അറിയണില്ല. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഹരേ കൃഷ്ണ. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ നൂലാണ് ഭഗവാൻ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ നൂല് ഭഗവാന്റെ ശക്തിയാണ്. അതിലാണ് എല്ലാം ഇണക്കി കോർത്ത് ഇത്രയും ഭംഗിയുള്ള ഒരു പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പരമസത്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നാണ് ഭഗവത്ഗീത സിദ്ധാന്തിക്കുന്നത്. ഭഗവത്ഗീത ഉറപ്പിച്ച് പറഞ്ഞു തരണ ഭഗവാന്റെ വാണിയായ ഭഗവത്ഗീത പറയുന്നു, പരമസത്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ആരാണത് പറഞ്ഞത്? ബ്രഹ്മസംഹിതയിലൂടെ ബ്രഹ്മാവ് തന്നെ ഭഗവാനെ കീർത്തിക്കുന്നതാണ്. ആദിദേവനും ആനന്ദസാഗരവും സച്ചിദാനന്ദ മൂർത്തിയുമായ കൃഷ്ണ ഭഗവാനാണ് ആദ്യത്തെ ജീവാത്മാവെന്ന നിലയിൽ ബ്രഹ്മാവ് ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാവുന്നു. ഏറ്റവും ആദ്യത്തെ ജീവാത്മാവ് ഭഗവാന്റെ ഈ ഭൗതിക ലോകത്തിലെ ആദ്യത്തെ സൃഷ്ടിയാണ് ആര്? ബ്രഹ്മാവ്. ഏറ്റവും ആദ്യത്തെ സൃഷ്ടി ബ്രഹ്മാവ്. മറ്റേത് താമരയിലാണ് ബ്രഹ്മാവ് വന്നത് അല്ലെ? ആ താമര വരെയുള്ള കാര്യങ്ങള് ഭഗവാന്റെ അതീന്ദ്രിയ സൃഷ്ടിയാണ്. ബാക്കിയുള്ളതൊക്കെ ബ്രഹ്മാവ് അടക്കമുള്ളതൊക്കെ ഭഗവാന്റെ ഭൗതിക ലോകത്തിലെ ഉള്ള സൃഷ്ടിയാണ്.
അപ്പൊ ബ്രഹ്മാവ് അത് കഴിഞ്ഞ് ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാകുന്നു. ആര്? ബ്രഹ്മാവ്. എല്ലാവരിലും വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളതാണ് ബ്രഹ്മാവ്. അപ്പൊ നമ്മളുടെ പ്രവർത്തികള്, മുൻ ജന്മത്തിന്റെ പുണ്യം ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത് ബ്രഹ്മാവ്. അദ്ദേഹത്തിന് ആ പദവിയാണ്. ചിലയിടത്ത് 4 തലയുള്ള ബ്രഹ്മാവുണ്ട്, ചിലയിടത്ത് 6 തലയുള്ള, പല ബ്രഹ്മാണ്ടങ്ങളിലും പല ടൈപ്പിലുള്ള ബ്രഹ്മാക്കളാണ് ഉണ്ടാവുക. അപ്പൊ നമ്മുടെ 4 തലയുള്ള ബ്രഹ്മാവ് ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാകുന്നു. പരമദിവ്യോത്തമ പുരുഷനെ അറിയുന്നവന് മാത്രമേ ജനിമൃതികളുടെ ബന്ധങ്ങളെ അതിജീവിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ജനിച്ച് മരിച്ച് നമ്മളിങ്ങനെ ഭവസാഗരത്തിൽ നീന്തി കഷ്ടപ്പെടുന്നതിനെ മറികടക്കാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ ആരറിയണം? പരമദിവ്യ പുരുഷോത്തമനെ അറിയണം. അതായത് ഭഗവാന്റെ ഈ കഴിവ്, അല്ലെന്നുണ്ടെങ്കിൽ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിൻ്റെയും ഉറവിടം എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുന്നവന് ജനിമൃതികളുടെ ബന്ധങ്ങളെ അല്ലെ ബന്ധനങ്ങളെ അതിജീവിക്കാൻ കഴിയും. പിന്നെ എന്തൊക്കെ കാണുമ്പോൾ നമ്മള് ഭഗവാനെ ഓർക്കണം എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിലൂടെ പറയുന്നത്. രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖ്യേ പൗരുഷം ദൃശു. എന്താണ്? ആരൊക്കെയാണ്? എന്തൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഭഗവാനെ ഓർക്കേണ്ടത്? എന്തും, പ്രകൃതിയിലുള്ള എന്തും. രസോഹം അപ്സു കൗന്ദേയ, ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും. നമ്മള് ഏറ്റവും അടിസ്ഥാനമായിട്ട് നമുക്ക് വേണ്ടത് വായുവും ജലവുമാണ്, അല്ലെ? വായു ശ്വസിച്ച് നമ്മൾ അത് മാത്രമായിട്ട് പറ്റില്ല. കുറച്ച് വെള്ളം കിട്ടിയാൽ കുറച്ചെങ്കിലും ഒന്ന് നമ്മുടെ ജീവനെ നിലനിർത്താൻ സാധിക്കുന്നു വിചാരിക്കും. ആ ജലത്തിന് അത് കുടിക്കുമ്പോൾ ഒരു രസം, അത് ഭഗവാൻ തന്നെയാണ്. രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും ഭഗവാൻ തന്നെ. വേദമന്ത്രങ്ങളിലെ പ്രണവമന്ത്രം ഏതാണ്? പ്രണവമന്ത്രം ഓം. ഓം എന്ന ശബ്ദം എപ്പോഴും നമ്മള് ഭഗവാനെ വിളിക്കാനാണ് ഓം എന്ന ശബ്ദം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ഓംകാരവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. പുരുഷൻ എന്ന് പറഞ്ഞാൽ ജീവസത്തകൾ എല്ലാവരെയും പുരുഷൻ തന്നെയാണ് പറയാ. ആ പുരുഷന്റെ പൗരുഷവും ഭഗവാൻ തന്നെയാകുന്നു. വെള്ളത്തിന്റെ ക്രിയാത്മക തത്വം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശപൂരങ്ങൾ, അതീന്ദ്രിയ നാദമാകുന്ന ഓംകാരം ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതിനുള്ളതാണ്. വ്യാപ്തമാണ് കൃഷ്ണാബോധത്തിന്റെ മണ്ഡലം. ഇവിടെ ഒന്നും നിലനിൽക്കുന്നതല്ല. അതുകൊണ്ടാണ് നമ്മുടെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി സ്വാമി പ്രഭുപാദരെ ലോകം മുഴുവൻ ഇത് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പാശ്ചാത്യ നാടുകളിലേക്ക് അയച്ചത്. അല്ലെന്നെ പറയാം, ഈ ഭാരതത്തിൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുമായിരുന്നു. പക്ഷെ ഈ ഭാരതം മാത്രമല്ല, എല്ലാ 14 ലോകങ്ങളും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലായിടത്തും കൃഷ്ണാബോധത്തിന്റെ മണ്ഡലമാണ്. ഈ അവബോധം ഉദിച്ചവൻ അനുഗ്രഹീതനാകുന്നു. ഈ വിശ്വം നിറയെ ഭഗവാന്റെ അധീനതയിലുള്ളതാണ്. ഈ അവബോധം ഉദിച്ചവൻ അനുഗ്രഹീതനാകുന്നു. അവിടെയൊക്കെ മഴയുണ്ട്, അവിടെ നല്ല മഴയുണ്ട്. കേൾക്കണുണ്ടോ ഞാൻ പറയണത്? കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 30. പുണ്യോഗന്ധ പൃഥ്വീം ച തേജസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപസ്മി തപസ്സിഷു. ഭൂമിയിലെ പുണ്യഗന്ധമായും, ഭൂമിയില് പെട്ടെന്ന് നമ്മള് മണ്ണൊക്കെ നല്ല ചൂട് കഴിഞ്ഞ് ഒരു നേരിയ മഴ വീണ് കഴിയുമ്പോ കിളയ്ക്കുമ്പോ മണ്ണിനകത്തുനിന്ന് ഒരു പുതിയ ഗന്ധം വരും. ആ ഗന്ധവും ഭഗവാൻ തന്നെയാണ്. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും തപസ്സികളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഭഗവാൻ തന്നെ. എല്ലാത്തിലും ഭഗവാൻ തന്നെയാണെന്നാണ് പറയുന്നത്. മാലിന്യം തീണ്ടാത്ത മൗലികമായ സർവഭൂത വ്യാപ്തമായ ഗന്ധമത്രേ കൃഷ്ണൻ. നമുക്ക് ഭയങ്കര ഒരു ഇത് തോന്നും അല്ലേ, മണ്ണിൽ നിന്ന് ആ പുതുമണം വരുമ്പോള്. അത് ഭഗവാന്റെ ഗന്ധമാണ്. ഭൂമി, ജലം മുതലായ എല്ലാ ക്രിയാത്മക തത്വങ്ങളും ധാതുവർഗങ്ങളും സർവഭൗതിക മൂലകങ്ങളും
കൃഷ്ണനിൽ നിന്നാണ് ഉളവാകുന്നുവെന്ന് കൃഷ്ണാബോധം ഉദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം. കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. എല്ലാ കഴിവുകളും ഓരോരുത്തർക്ക് വീതിച്ചു കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെയും ആദി ബീജം, ഒരു ജീവൻ അതിൽ തുടിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം. ഭഗവാൻ ഇല്ലെങ്കില് 9 മാസം നമ്മള് ഒരു കുട്ടികളെ ഗർഭത്തില് വഹിച്ചിട്ട് അവര് പ്രസവിക്കണ നേരത്തും ഭഗവാൻ അതിന് ആത്മാവിന് ഒരു ശക്തി കൊടുത്തില്ലെങ്കില് ഉടനെ അത് ജീവനില്ലാത്തതായി വരും. അതുകൊണ്ട് സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സുകളുടെ തേജസ്സും ഞാൻ തന്നെ. 10ാമത്തെ നോക്കാം, എന്നിട്ട് നമുക്ക് ഹരേ കൃഷ്ണ. 10 വടിയില്ലേ. അവ്യക്തിഗതമായ ബ്രഹ്മവും. പ്രപഞ്ചത്തിലെ ജീവിവർഗങ്ങൾ 84 ലക്ഷം. ഇവയുടെ എല്ലാം ആദിമ ബീജം ആരാണ്? കൃഷ്ണനാണ്. അല്ല, എത്ര ലക്ഷം ഇതാണ് ജീവിവർഗങ്ങളെ? 84 ലക്ഷം വിവിധ തരത്തിലുള്ള ജീവിവർഗങ്ങളുണ്ട്. ഇതിന്റെ എല്ലാം ആദിമ ബീജം ഭഗവാനാണ്. ബ്രഹ്മം അവ്യക്തിഗതവും പരബ്രഹ്മം വ്യക്തിഗതവുമാണ്. അവ്യക്തിഗതമായ ബ്രഹ്മം വ്യക്തിഭാവത്തെ നിലകൊള്ളുന്നുവെന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. എന്താണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം? അവ്യക്തിഗതമായ ബ്രഹ്മത്തെ വ്യക്തിഭാവത്തിൽ നിലകൊള്ളുന്നു. അത് വ്യക്തി രൂപത്തിലാണ് ഉള്ളത്. അല്ലാണ്ട് വ്യക്തിത്വം ഭഗവാന് ഒരു വ്യക്തിയല്ല എന്നുള്ളത് അല്ല ഭഗവത്ഗീതയില് നമ്മള് തീർച്ചയാക്കുന്നത്. എന്നുണ്ടെങ്കിൽ അത് സിദ്ധാന്തമായിട്ട് തീരുമാനിക്കുന്നത് എന്താണ്? അവ്യക്തിഗതമായ ബ്രഹ്മം വ്യക്തിഭാവത്തിൽ നിലകൊള്ളുന്നു. ഭഗവാൻ അവ്യക്തിഗതവുമാണ്, ബ്രഹ്മവുമാണ്, പക്ഷെ അതിന് വ്യക്തിത്വവുമുണ്ട്. കൃഷ്ണൻ ഒരു എന്താണ് ശ്യാമസുന്ദര ഭാവത്തില് ഗോലോക വൃന്ദാവനത്തില് സ്ഥിതി ചെയ്യുന്നു. ബുദ്ധിയില്ലെങ്കിൽ ആർക്കും പ്രവർത്തിക്കാനാവില്ല. താനാണ് ബുദ്ധിക്ക് കാരണമെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിഹീനർക്ക് ഭഗവാനെ, കൃഷ്ണനെ അറിയാൻ കഴിയില്ല. ഇതാണ് നമ്മള് ഇന്നിവിടെ നിർത്താൻ. ഭയങ്കര മഴ, ഒച്ചയ്ക്കുമ്പോ പറ്റണില്ല. ഹരേ കൃഷ്ണ. ഇനി നമ്മൾക്ക്